ഹായ് കുട്ടികാരെ, ഇന്ന് നമ്മൾ പറയുന്നത് മൂന്നാം ക്ലാസ്സിലെ കണക്ക് അഞ്ചാമത്തെ യൂണിറ്റിലെ ഒരുപോലുള്ളവർ ചേരുമ്പോൾ എന്ന് പറയുന്ന പാഠഭാഗത്തെ ഓൺലൈൻ ക്ലാസ്സിലെ പ്രവർത്തനങ്ങളാണ്. ഇന്ന് നമുക്കെടുത്തത് ഈ മാന്ത്രിക ചതുരത്തെക്കുറിച്ചുള്ള ഒരു ഭാഗമാണ് ഇന്നെടുത്തത്. കളങ്ങൾ പൂരിപ്പിക്കാം, ഈ ബോക്സ്, ഈ കളങ്ങൾ മാഷി കാണിച്ചു തന്നിരുന്നു. ഇതിൽ ഗുണന വസ്തുതയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ് മാഷി പറഞ്ഞിരുന്നത്. ഈ കുത്തനെയുള്ള സംഖ്യയും വിലങ്ങനെയുള്ള സംഖ്യയും ഗുണിച്ചതിന് ശേഷം ഇവിടെ ഉത്തരമെഴുതുന്ന രീതിയായിരുന്നു. അതൊരു പട്ടിക രൂപത്തിൽ, ഒരു ഗുണന പട്ടിക രൂപത്തിൽ മാഷി എഴുതി തന്നിരുന്നു. അതിൽ മൂന്ന് സംഖ്യകളാണ് എഴുതിയിരുന്നത്. 1, 2, 5, 1, 2, 5, ഇതിൻ്റെ ഗുണന പട്ടികയായിരുന്നു പൂർത്തിയാക്കിയിരുന്നത്. ബാക്കി നമ്മളോട് 3, 4, 6, 3, 4, 6 ഈ സംഖ്യകളുടെ ഗുണന പട്ടിക പൂർത്തിയാക്കാനാണ് നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കളങ്ങൾ പൂരിപ്പിക്കാം, നിറം കൊടുക്കാത്ത കളങ്ങളിലെ സംഖ്യയുടെ പ്രത്യേകത എന്താണ്, ഇനി ഒഴിഞ്ഞ കളങ്ങൾ പൂർത്തിയാക്കാം, കളങ്ങളിൽ നിന്ന് പാറ്റേണുകൾ കണ്ടെത്തി എഴുതാമോ, ഈ ഭാഗമാണ് ഇന്ന് നമ്മോട് പറഞ്ഞത്. നമുക്ക് ഈ ബാക്കിയുള്ള 3, 4, 6 എന്നീ സംഖ്യയുടെ പട്ടിക എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കാം. ആ പട്ടികയുടെ ഒരു മാതൃകയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതൊന്ന് വായിച്ചു നോക്കാം. 1 × 3 = 3 ഇതാണ് ഇതാണ് ഈ കുത്തനെയുള്ള 3 എന്ന് പറഞ്ഞ സംഖ്യയും ഇതും. ഇത് തമ്മിൽ ഗുണിക്കുമ്പോഴാണ് 1 × 3 = 3. ആ ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. 2 × 3 = 6, 3 × 3 = 9, 4 × 3 = 12, 5 × 3 = 15, 6 × 3 = 18. 1 × 3 = 3, 2 × 3 = 6, 3 × 3 = 9, 4 × 3 = 12, 5 × 3 = 15, 6 × 3 = 18. ഇങ്ങനെയാണ് ഈ പട്ടിക. രണ്ടാമത് നാലാമത്തെ എന്ന് പറയും, നാലാമത്തെ കളത്തെ സംഖ്യയാണ് എഴുതാൻ പറഞ്ഞത്. 4 എന്ന് പറയുന്ന ഈ സംഖ്യ അതിവിടെ എഴുതിയിട്ടുണ്ട്. 1 × 4 = 4, 2 × 4 = 8, 3 × 4 = 12, 4 × 4 = 16, 5 × 4 = 20, 6 × 4 = 24. 1 × 4 = 4, 2 × 4 = 8, 3 × 4 = 12, 4 × 4 = 16, 5 × 4 = 20, 6 × 4 = 24. ഇനി മൂന്നാമത് 6 എന്ന് പറയുന്ന സംഖ്യയുടെ ഗുണനം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. 1 × 6 = 6, 2 × 6 = 12, 3 × 6 = 18, 4 × 6 = 24, 5 × 6 = 30, 6 × 6 = 36. 1 × 6 = 6, 2 × 6 = 12, 3 × 6 = 18, 4 × 6 = 24, 5 × 6 = 30, 6 × 6 = 36. അതാണ് ഈ 36. 6 × 6 = 36. ഇതാണ് ഇവിടെ എഴുതിയത്. ഇങ്ങനെയാണ് ഈ 3 ഗുണനപട്ടിക പൂർത്തിയായത്. ബാക്കി ആദ്യം മുമ്പ് 1, 2, 5 ഗുണനപട്ടികൾ മാഷി തന്നെ ക്ലാസ്സിൽ എഴുതി കാണിച്ചു തന്നിരുന്നു. ഇതും കൂടി പൂർത്തിയാക്കുമ്പോൾ നമുക്ക് ഈ മാന്ത്രിക ചതുരങ്ങൾ മൊത്തം പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കും. ഇതാണ് ഒരു പ്രവർത്തനം പറഞ്ഞത്. രണ്ടാമത്തെ പ്രവർത്തനം പറഞ്ഞിരിക്കുന്നത് ഈ ബോക്സ്, ഇതിൽ 5 കളങ്ങളിൽ നിറം കൊടുത്ത് അതിലുള്ള സംഖ്യകൾ ഗുണിച്ച് നോക്കി മാഷി എഴുതിയിരുന്നു. ഈ കളത്തിലെയും ഈ കളത്തിലെയും സംഖ്യ മാഷി എഴുതിയിരുന്നു. ആ ഭാഗം നമ്മൾ കണ്ടതാണ്. ഇനി ഇതാ ഇവിടെ പറഞ്ഞിട്ട് നിറം കൊടുത്ത കളങ്ങളിൽ സംഖ്യകൾ എഴുതുക, ഈ കളങ്ങളിൽ നേരെ വരുന്ന സംഖ്യയുടെ തുക കാണുക, എന്താണ് പ്രത്യേകത, ഇതുപോലെ മറ്റു കളങ്ങളിലെ സംഖ്യ എഴുതി തുക കണ്ടെത്തി നോക്കൂ എന്നാണ് പറഞ്ഞത്. ഈ പ്രവർത്തനം നമ്മോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് ഇതിൽ വേറെ ഏതെങ്കിലും 5 കളങ്ങൾക്ക് നിറം കൊടുത്ത് ആ സംഖ്യയുടെ തുക കണ്ടെത്തിയതിന്റെ പ്രത്യേകത കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആ ഭാഗം ഒന്ന് നോക്കാം. രണ്ടാമത്തെ പ്രവർത്തനം, നമുക്ക് ഇഷ്ടമുള്ള 5 കല്ല് ഏതെങ്കിലും ഭാഗത്തെടുത്ത് അതിന് നിറം നൽകി ഈ സംഖ്യകൾ ഗുണിച്ച് നോക്കി ആ സംഖ്യകൾ അതിലെഴുതി അതിന്റെ സംഖ്യയുടെ പ്രത്യേകത കണ്ടെത്താനാണ് പറഞ്ഞത്. ഞാനിവിടെ ഇതാ നോക്കൂ, ഈ
Tare Bagatula, E. Anjikaligalane, Yanivade, or Madre Gayat, Ritter. Ivadoku, Ivade Kutareula Anchi, Anchi, Ivade Nere E. Kalil Nale, Abam Nali Anchi, Etriana, Nale Gunikanam Anchi, Idivade. Le Ini Tare Liquida, Ivade Anjani, Anje Gunikanam Anchi, Etriane, Idivati, Anchi. ഇനി ഈ 5 തന്നെയാണ് ഇവിടെ 6 ആണ് 6 ഗുണിക്കണം 5 എത്രയാണ് 30 അല്ലേ ഒന്ന് കൂടി പറയാം 4 ഗുണിക്കണം 5 20 5 ഗുണിക്കണം 5 25 6 ഗുണിക്കണം 5 30 ഇത് ക്ലിയർ ആണല്ലോ ഈ ഭാഗം ശരിയായി ഇനി നമുക്ക് നേരെയുള്ള ഭാഗം നോക്കാം ഇവിടെ 4 4 എന്ന് പറയുന്ന കള്ളിയാണല്ലോ 4 അക്കത്തരയുള്ള 4 അക്കമാണ് ഇവിടെ 5 ആണ് 4 5 ഗുണിക്കണം 4 20 ക്ലിയർ 5 ഗുണിക്കണം 4 20 ഇനി Anje Gunikaram Anchi Irivatanchi. Da Kalinoku, Anje Gunikaram Anchi Irivatanji. Ini Anje Gunikaram Aru Muppadi. Okay, Anje Gunikaram Aru Muppadi. Abanyaniki, Iribadi, Iribadi, Irivatanji, Muppadi Muppadi. Is a guilty. Ini Sangule, Kutana Kutiarum, Virangana Kutiarum, and the Ripotera Lundanoka. Ada Namaku, E. Kutanula Sangul on the Kutinoka. Adite Sangya Iribadi and Nana, Yanivada Iribadi and the Rino, Iribade plus. 25 plus 30 ആ മൂന്ന് സംഖ്യകൾ നമുക്കൊന്ന് കൂട്ടി നോക്കാം 5 ഇവിടെ 5 തന്നെയാണ് 5 പൂജ്യം ഒക്കെ കൂട്ടിയാൽ 5 തന്നെയാണ് കിട്ടുക 5 ഇനി 10 ന്റെ സ്ഥാനത്തെ സംഖ്യ 3 plus 2 5 5 plus 2 77 അല്ലേ 7 75 എന്ന് ഉത്തരം കിട്ടി ഇപ്പോൾ നമുക്ക് ഈ കുത്തനെയുള്ള സംഖ്യകളാണ് ഞാൻ കൂട്ടിയത് ഇനി നമുക്ക് വിലങ്ങനെയുള്ള സംഖ്യ കൂട്ടി നോക്കാം ഇവിടെ നമുക്ക് 20 plus 25 plus 30 എന്ന് തന്നെയാണ് ഉള്ളത് ഇവിടെയും 5 5 തന്നെയാണ് 10 ന്റെ സ്ഥാനത്തെ 10 ന്റെ സ്ഥാനത്തെ 3 ഉം 2 ഉം 5 5 2 7 നോക്കൂ ഇവിടെയും 75 എന്നാണ് ഉത്തരം കിട്ടിയത് അപ്പോൾ നമുക്ക് കുത്തനെ കൂട്ടി നോക്കുകയാണെങ്കിലും വിലങ്ങനെ കൂട്ടി നോക്കുകയാണെങ്കിലും ഈ സംഖ്യകളുടെ തുക ഒരേ സംഖ്യ തന്നെയായിരിക്കും 75 എന്നുള്ള തുക തന്നെയായിരിക്കും രണ്ട് ഭാഗത്തും കിട്ടുക ഇവിടെ നമ്മൾ ഈ കല്ലിൽ മാഷ് ചെയ്തപ്പോഴും ഇവിടെ അങ്ങനെ തന്നെയായിരുന്നു ഉത്തരം കിട്ടിയിരുന്നത് ഇങ്ങനെ താഴേക്ക് കൂട്ടിയപ്പോഴും കുറുകെ കൂട്ടിയപ്പോഴും ഒരേ ഉത്തരം തന്നെയായിരുന്നു ഈ രണ്ട് കല്ലിലും കിട്ടിയിരുന്നത് ഇനി നോക്കൂ നമുക്ക് ഇവിടെ ഒരു പുതുതായിട്ട് അഞ്ച് കല്ലി എടുത്ത് നമ്മൾ കൂട്ടുകയാണെങ്കിൽ അങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാവുക ഇവിടെ ഈ ഈ അഞ്ച് കല്ലികൾ എടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ 2 1 കൂടിക്കൽ 2 2 പിന്നെ 2 കൂടിക്കൽ 2 4 ഇങ്ങനെ വരും പിന്നെ 3 കൂടിക്കൽ 2 6 ഇവിടെ വരും അതുപോലെ തന്നെ ഇപ്പോ ഇങ്ങനെ കൂട്ടിയാൽ 1 കൂടിക്കണം 2 2 കൂടിക്കണം 1 2 എന്ന് വരും പിന്നെ 2 കൂടിക്കണം 2 4 എന്ന് ഇവിടെ വരും അതുപോലെ തന്നെ 2 കൂടിക്കണം 3 6 എന്ന് ഇവിടെ വരും ഈ 3 3 6 സംഖ്യകളെ കുത്തനെയും വിലങ്ങനെയും കൂട്ടുകയാണെങ്കിൽ ഉത്തരം ഒന്ന് തന്നെയായിരിക്കും കിട്ടുക അപ്പോൾ കൂട്ടുകാരെ ഇവിടെ പറഞ്ഞത് ഇതൊരു മാന്ത്രിക ചതുരമാണ് എന്ന് ബോധിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ ഒരു മാതൃക ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കൂട്ടുകാർക്ക് ഇത്തരത്തിലുള്ള മാതൃക ഇനിയും ഇവിടെ ചെയ്തു നോക്കാം ഇത്തരത്തിലുള്ള പുതിയ കള്ളികൾ വരച്ച് പുതിയ മാതൃകകൾ കണ്ടെത്തി നിങ്ങൾ കൂടുതൽ കണക്ക് ഈ ഭാഗത്തു നിന്ന് ചെയ്ത് പഠിക്കുക ഇതൊരു മാതൃക മാത്രമാണ് നിങ്ങൾക്ക് ഈ പാഠഭാഗം മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുകയാണ് നിങ്ങൾക്ക് ഈ പാഠഭാഗം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് നൽകുകയും ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായി ഇതിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം അതുവരെ ബൈ ബൈ